ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് നമസ്കാരം കേട്ടോ. അപ്പോൾ ജനുവരി 15-ന്, അതായത് ആർമി ഡേക്കാണ് എൻ്റെ ഡെലിവറി ഡേറ്റ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്, കാരണം ആർമി ഡേ ആയതുകൊണ്ട് തന്നെയാണ്. പിന്നെ 14-നാണ് അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പം നമ്മൾ വൈകുന്നേരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ വേണ്ടി പോവാണ്. അപ്പോൾ തൃശ്ശൂർ കണിമംഗലത്തുള്ള സൈമർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലിലാണ് കേട്ടോ ഞാൻ കാണിച്ചിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ അഡ്മിറ്റ് ആവാൻ വേണ്ടി വന്നു. ഇതാണ് ഹോസ്പിറ്റൽ, സൈമർ എന്ന് പറഞ്ഞിട്ടുള്ള ഹോസ്പിറ്റലാണ്. അപ്പോൾ കാണാൻ നല്ല രസമാണ് കേട്ടോ, പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തതാണ്. പിന്നെ ഇതാണ് കേട്ടോ മേക്കൂടെ വന്ന് ഇപ്പോഴും കളിക്കുന്നത്, തന്നെ കാണിക്കാൻ വരുമ്പോൾ ഒക്കെ കളിക്കുന്നൊരു സ്ഥലമാണിത്. ചുറ്റും പാടാണ് കേട്ടോ, നല്ല വ്യൂ ആണ് നമുക്ക് പുറത്തോട്ട് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്ഥലം ഇതാണ്, ഞാൻ വന്നു കഴിഞ്ഞാൽ എപ്പോഴും കയറിയിട്ട് പോകുന്നൊരു സ്ഥലം ഇതാണ്. അപ്പോൾ നമുക്കിനി ഈ റൂമിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ 409 എന്ന് പറഞ്ഞിട്ടുള്ള റൂമാണ് കേട്ടോ എനിക്ക് അലോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ റൂം. അപ്പോൾ നമ്മൾ നേരത്തെ ഓൾറെഡി സാധനങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെച്ചായിരുന്നു. അതിന് ശേഷമാണ് പിന്നെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ നല്ല നീറ്റായിട്ടാണ് കേട്ടോ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് റൂമൊക്കെ. എന്നുവെച്ചാൽ എല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു റൂമാണ്. വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു റൂമൊക്കെ. ഞാൻ ഓൾറെഡി വന്ന സമയത്ത്, ഇവിടെ ഫസ്റ്റ് വന്ന സമയത്ത് റൂമൊക്കെ കണ്ടതിന് ശേഷമാണ് കേട്ടോ ഈ ഹോസ്പിറ്റൽ തന്നെ സെലക്ട് ചെയ്തത്. അപ്പോൾ എനിക്ക് ഓപ്പറേഷനാണ് കേട്ടോ പറഞ്ഞിട്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ റെഡിയായി വീട്ടുകാരോടൊക്കെ യാത്ര പറഞ്ഞിട്ട് പോകുന്നൊരു സീനാണ് കേട്ടോ ഇത്. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര വിഷമം, അമ്മ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. പിന്നെ ഇതാ ബേബീനെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുന്നൊരു സീനായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീട്ടുകാരോട് ഓൾറെഡി ഇത് ഷൂട്ട് ചെയ്യണം, കാരണം മോള് ആദ്യമായിട്ട് കുഞ്ഞാവനെ കാണുന്ന ആ ഒരു ഭാഗ്യം എനിക്ക് കാണണം, അതെനിക്കൊരു ഭയങ്കര ആഗ്രഹമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ പറഞ്ഞിരുന്നു. പിന്നെ ഹസ്ബൻഡ് നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ മോളുടെ ഒരു എക്സ്പ്രഷൻ അവൾക്ക് ഇഷ്ടമാവുക കുഞ്ഞാവൻ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ബേബി ഉള്ളവർക്ക് സെക്കൻഡ് ആകുമ്പോഴത്തേനും ഒരു ടെൻഷൻ ഉണ്ടാവുമല്ലോ, അവരെങ്ങനെയാണ് അക്സെപ്റ്റ് ചെയ്യുമോ, കാണുമ്പോൾ എന്തായിരിക്കും അവരുടെ എക്സ്പ്രഷൻ എന്നൊക്കെ കാണാനുള്ള ഒരു ഇതുകൊണ്ട് ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. പക്ഷെ നമുക്കെപ്പോഴും അമ്മമാർക്ക് മിസ് ചെയ്യുന്ന ഒരു കാര്യം ഇതാണല്ലോ, ഫസ്റ്റ് ബേബി സെക്കൻഡ് ബേബീനെ റിസീവ് ചെയ്യുന്ന ഒരു മൊമെൻറ്റ് നമുക്കൊരിക്കലും കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മിസ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ ഈ ഒരു മൊമെൻ്റ് എടുക്കാൻ പറഞ്ഞത്. അപ്പോൾ ഉമ്മയുടെ ഉമ്മയാണത്. ബേബീനെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഉമ്മയുടെ ഉമ്മ സന്തോഷം കൊണ്ട് ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പം മോനെ ക്ലീൻ ആക്കുന്നതിന് മുൻപ് തന്നെ അവർ കൊണ്ടുവന്ന് കാണിച്ചു കൊടുത്തു കേട്ടോ കുഞ്ഞിനെ. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയുടെ ഫലമായിട്ട് അപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ഹെൽത്തി ബേബി തന്നെയായിരുന്നു. പിന്നെ മേക്കു കുഞ്ഞിനെ കാണാൻ വേണ്ടി ഓടി വരുന്ന സീനാണ് കേട്ടോ. പിന്നെ അടുത്തത് അവൾ ഭയങ്കര സന്തോഷത്തിൽ, ഭയങ്കര ഹാപ്പി ആയിട്ട് അവളുടെ കുഞ്ഞാവാന്നുള്ളൊരു സന്തോഷത്തിൽ തന്നെയാണ് കേട്ടോ ഓടി വന്നിട്ട്. അങ്ങനെ പിന്നെ അവൾ കുഞ്ഞാവേനെ കണ്ടു. പിന്നെ ബാങ്ക് പേര് വിളിക്കുന്നൊരു ചടങ്ങുണ്ടല്ലോ, അപ്പോൾ ബാങ്ക് കൊടുത്തു. പിന്നെ പേര് ഓൾറെഡി നമ്മൾ കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു, പെൺകുട്ടിക്ക് വേണ്ടിയിട്ടുള്ളത് കണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് അറിയില്ലല്ലോ, നമ്മുടെ ഇന്ത്യയിൽ നമുക്കറിയാൻ പറ്റില്ലല്ലോ ഏതാ ജെൻഡർ എന്നുള്ളത്. അപ്പോൾ ഓൾറെഡി 2 പേരും സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. ബോയ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അലൻ ടാനിഷ് എന്നാണ് നമ്മൾ പേര് സെലക്ട് ചെയ്ത് വെച്ചിരുന്നത്. അങ്ങനെ ചെവിയിൽ നമ്മൾ പേര് വിളിച്ച് പിന്നെ കുഞ്ഞിനെ നമ്മൾ തിരിച്ചു കൊടുത്തു. പിന്നെ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് 3 മണിക്കൂർ ഒബ്സർവേഷൻ കഴിഞ്ഞിട്ട് നമുക്ക് കുഞ്ഞിനെ തിരിച്ചു തരികയാണ് ചെയ്തത്. അപ്പോഴത്തേനും മേക്കു വേഗം പോയി റെഡിയായി വന്ന് കളിപ്പിക്കാൻ റെഡിയായിട്ടാണ് ഇരുന്നത്. അവൾ ഭയങ്കര ഹാപ്പി ആയിരുന്നു കുഞ്ഞാവേനെ കിട്ടിയതിൽ. പിന്നെ എന്നെ അവിടെ നോക്കിയതൊക്കെ സൂസൻ തോമസ് എന്ന് പറഞ്ഞ ഡോക്ടറായിരുന്നു. നല്ല സ്നേഹമുള്ളൊരു ഡോക്ടറാണ് കേട്ടോ, ഭയങ്കര കെയറിങ് ആണ്. ഡോക്ടർ മാത്രമല്ല, അവിടുത്തെ എല്ലാ സ്റ്റാഫും തന്നെ അങ്ങനെയാണ്, ഭയങ്കര കെയറിങ് ആണ്. നമുക്ക് നമ്മുടെ വീടല്ലാന്ന് നമുക്ക് തോന്നില്ല, കാരണം നമ്മളെ വീട്ടിലെങ്ങനെ ഉണ്ടാവുക അത്രയും കരുതലോട് കൂടിയിട്ടാണ് കേട്ടോ അവിടുത്തെ എല്ലാ സ്റ്റാഫും ഡോക്ടേഴ്സും ഒക്കെ നമ്മളെ ട്രീറ്റ് ചെയ്തത്. അപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പി ആയിരുന്നു അവിടെ. ഡെലിവറി കഴിഞ്ഞിട്ട് ഹോസ്പിറ്റലിൻ്റെ വക നമുക്ക് 2 ഗിഫ്റ്റൊക്കെ തന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോൻ്റെ ലാസ്റ്റിൽ ഞാൻ അതെന്താണെന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഉപ്പയും ഉമ്മയും, ഉമ്മാൻ്റെ ഉമ്മയും, പിന്നെ എൻ്റെ അമ്മ, ചേച്ചി, ചേട്ടൻ, അപ്പോൾ ഇത്രയും പേരാണ് ആ ടൈമിൽ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോസൊക്കെ എടുത്തു തന്ന എൻ്റെ ചേച്ചിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് നേരത്തെ പറഞ്ഞിരുന്നു എല്ലാ വീഡിയോസും കവർ ചെയ്യണം, എനിക്ക് കാണണം എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് മേക്കുവിൻ്റെ ആ ഒരു സന്തോഷം എനിക്ക് കാണാൻ പറ്റി. പിന്നെ എൻ്റെ ഹസ്ബൻഡിനെ അവർ ആ സമയത്ത് വിളിച്ച് പറഞ്ഞിരുന്നു, ആൾക്ക് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, ആളൊരു കോഴ്സിന് പോയിക്കാണ്. അപ്പോൾ ആൾക്ക് 3 മന്ത്സ് കഴിഞ്ഞ് ബേബിനെ കാണാൻ വരാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം എനിക്കുണ്ടായിരുന്നു. ഹസ്ബൻഡിനെ 2 പേരെയും എൻ്റെ ഡെലിവറിയുടെ സമയത്ത് 2 മക്കളുടെയും സമയത്ത് ആൾക്ക് വരാൻ പറ്റാത്തതിൻ്റെ ഒരു വിഷമം മാത്രം എനിക്ക് ആ ഒരു സമയത്ത് ഉണ്ടായിരുന്നു കേട്ടോ. എന്നാലും ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. എൻ്റെ മോളുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായി.
എനിക്കൊരുപാട് സ്പെഷ്യൽ ഫുഡ് ഉണ്ടാക്കി തന്ന മലയാളി ഫ്രണ്ട്സ് ഉണ്ട് ലക്നൗവിൽ. അപ്പോൾ അവർക്കൊക്കെ ഒരുപാട് താങ്ക്സ് കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇതുവരെ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് താങ്ക്സ് ഉണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. താങ്ക് യു സോ മച്ച്.